ഇതിന്റെ കൂടെ കിട്ടിയ ഈ ഒരു 6 വാട്ട്സിന്റെ സോളാർ പാനൽ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഒരു ഫാനിനെ നമ്മൾ ചാർജ് ചെയ്യാൻ പോകുന്നത് ഇവിടെ ഒരു സി പോർട്ട് ആട്ടോ സോളാർ പാനലിന്റെ ഔട്ട്പുട്ട് വരുന്നത് സി പോർട്ട് ആണ് സമയം ഏകദേശം 5 മണി കഴിഞ്ഞിട്ടുണ്ട് ഒരു 5 10 ഒക്കെ ആയിട്ടുണ്ടാവും എങ്കിൽ പോലും ഈ ഒരു ഫാൻ ചാർജ് ആവുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും ഈ ഫാൻ നമ്മൾ ചാർജിംഗിന് മുന്നേ ആയിട്ട് ഫോൾഡ് ചെയ്തു വെച്ചതായിരുന്നു ഇനി നമുക്ക് ഇത് നിവർത്താം ഇതൊരു ഫോൾഡിംഗ് സോളാർ ഫാൻ ആണ്ട്ടോ ഇതൊരു എക്സോസ്റ്റ് ഫാനിനെ പോലെയൊക്കെ തോന്നുമെങ്കിലും ഇത് ആക്ച്വലി ഒരു ടേബിൾ ഫാനാണ് നമുക്കിത് പെഡസ്റ്റൽ ഫാനായിട്ടും യൂസ് ചെയ്യാൻ കഴിയും അപ്പോൾ അതെ ഇവിടെ ഓപ്പൺ എഴുതിയിട്ടുണ്ട് ഇത്തരത്തിൽ നിവർത്തി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടേബിളിലൊക്കെ വയ്ക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു മോഡലായി മാറിയിട്ടുണ്ട് ഇത് ഇതിൻ്റെ ഹെഡ് 180 ഡിഗ്രിയിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്നതാണ് മാത്രമല്ല നമുക്ക് ഇതിൻ്റെ ഹൈറ്റ് ഇത് ഇത്തരത്തിൽ അഡ്ജസ്റ്റ് ചെയ്യാം ഏകദേശം ഇത്രത്തോളം ഹൈറ്റും ഈ ഒരു ഫാനിന് കിട്ടുന്നുണ്ട് ഇത്രയും ഹൈറ്റിൽ വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് പെഡസ്റ്റൽ ഫാൻ പോലെ യൂസ് ചെയ്യാം ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഫാൻ ചാർജ് ചെയ്യുന്നത് സോളാർ പാനൽ ഉപയോഗിച്ചുകൊണ്ടാണ് ഇതിന് കറണ്ട് വേണ്ട ഇതിനകത്ത് തന്നെ ഒരു ഇൻബിൽഡ് ആയിട്ട് ബാറ്ററിയും അതിൻ്റെ മാനേജ്മെൻറ്റ് സിസ്റ്റമൊക്കെ വരുന്നുണ്ട് മാത്രമല്ല ഈ ഒരു ഫാൻ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെയൊക്കെ മൊബൈൽ ഫോൺ പോലെയുള്ള ഇലക്ട്രോണിക് ഗാഡ്ജറ്റുകൾ നമുക്ക് റീചാർജ് ചെയ്യാൻ സാധിക്കും അതിന് വേണ്ടിയിട്ടുള്ളൊരു ചാർജിങ് പോർട്ടും ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു ഫാനിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് അപ്പോൾ ഫ്രണ്ട്സ് ഇതാണ് നമ്മുടെ ഫോൾഡിംഗ് സോളാർ ഫാൻ വരുന്ന ബോക്സ് ഇട്ടോ അപ്പോൾ ഈ ഒരു ബോക്സിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ ആ ഒരു ഫാനിൻ്റെ ഫോട്ടോയും അത് ചാർജ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സോളാർ പാനലിൻ്റെ ഫോട്ടോയും നൽകിയിട്ടുണ്ട് അതുപോലെ തന്നെ 180 ഡിഗ്രി വരെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയും ഈ ഒരു ഫാനിൻ്റെ ആംഗിളെന്നും 10 മണിക്കൂർ വരെ ഇതിന് ബാറ്ററി ബാക്കപ്പ് ഉണ്ടെന്നും പോർട്ടബിൾ ആണെന്നും സോളാർ ചാർജിങ്ങിനെ കുറിച്ചും അതുപോലെ DC അഡാപ്റ്റർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു ഫാൻ ചാർജ് ചെയ്യാം എന്നതിനെ കുറിച്ചും അതുപോലെ തന്നെ ഈ ഒരു ഫാൻ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ മൊബൈൽ ഫോണും മറ്റ് ഗാഡ്ജറ്റുകളും ചാർജ് ചെയ്യാം എന്നതിനെ കുറിച്ചെല്ലാമുള്ള സൂചനയായിട്ട് ഒരുപാട് സ്റ്റിക്കറുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് കാണാൻ കഴിയും ഈ ഒരു ഫാനിൻ്റെ പവർ റേറ്റിംഗ് വെറും 6 വാട്ട്സ് ആട്ടോ അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ഈ ഒരു ബോക്സ് അൺബോക്സ് ചെയ്തിട്ട് നമുക്ക് നോക്കാം ആണ് നമ്മുടെ ഇതിൻ്റെ ഹാൻഡിൽ ഈ ഒരു ഫാനിൻ്റെ എല്ലാ പാർട്സിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഈ ഒരു മാനുവലിൽ നൽകിയിട്ടുണ്ട് ഇതെങ്ങനെയാണ് ഇതിൻ്റെ വർക്കിംഗ് അതുപോലെ ഇതെങ്ങനെയാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു യൂസർ മാനുവലിൽ കാണാൻ കഴിയും ചാർജിങ്ങിന് വെക്കുന്ന സമയത്ത് ഇതിൻ്റെ സോളാർ പാനൽ എത്ര ഡിഗ്രി വരെ ചരിച്ച് വെക്കണം എന്നതിനെ കുറിച്ചും നോർത്തിലോട്ടും സൗത്തിലോട്ടൊക്കെ വെക്കുന്ന സമയത്ത് എത്ര പെർസെൻറ്റേജ് നമുക്ക് ചാർജിങ് എഫിഷ്യൻസി ലഭിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത് ഇത് ഈ നോർത്തും സൗത്തും വരുന്ന ഭാഗത്ത് ഇത് 35 ഡിഗ്രിയിലോളം ഇങ്ങനെ ചരിച്ച് വെച്ചാലാണ് നമുക്ക് 100% ചാർജിങ് എഫിഷ്യൻസി ലഭിക്കുക എന്നുള്ള കാര്യമാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത് ഇതാണ് നമ്മുടെ സോളാർ ഫാന് ഇവിടെ വരുന്നതാണ് ഇത് ചാർജ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സോളാർ പാനൽ കേട്ടോ ഇത് ഇത്രയും വലിപ്പമുള്ള ഒരു സോളാർ പാനലാണ് ഈ ഒരു ഫാൻ ചാർജ് ചെയ്യാൻ യൂസ് ചെയ്യുന്നത് ഇവിടെ ഈ ഒരു സോളാർ പാനലിൻ്റെ ടെക്നിക്കൽ ഡീറ്റെയിൽസ് ഒക്കെ നൽകിയിട്ടുണ്ട് റേറ്റഡ് വോൾട്ടേജ് 6 വോൾട്ട് ആണെന്നും റേറ്റഡ് കറണ്ട് വരുന്നത് 1 ആമ്പിയർ ഈ ഒരു സോളാർ പാനലിൽ നിന്നുള്ള പീക്ക് പവർ ഔട്ട്പുട്ട് ഇത് 6 വാട്ട്സ് ആട്ടോ അതുപോലെ ഇതിൻ്റെ ഡയമെൻഷൻ വരുന്നത് 200x230x15 വരുന്നത് ഇത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് 200mm ഇവിടെ നിന്ന് ഇങ്ങോട്ട് 230mm ഈ ഒരു ഫ്രെയിമിൻ്റെ തിക്നെസ് വരുന്നത് 15mm ആട്ടോ അതായത് 1.5 സെൻറ്റിമീറ്റർ ഇവർ നൽകിയിരിക്കുന്ന ഈ ഒരു സ്ക്രൂകൾ ഉപയോഗിച്ചുകൊണ്ടാട്ടോ നമ്മൾ ഈ ഒരു ഫ്രെയിമിലോട്ട് ഈ ഒരു ക്ലാമ്പ് ഫിക്സ് ചെയ്യുന്നത് നമ്മുടെ ഈ ഒരു സോളാർ ഫാനിൻ്റെ കൂടെ കിട്ടിയ സോളാർ ചാർജറിൽ ഇത് ഇത്രയും ലെങ്തി ആയിട്ടുള്ള വയറായിട്ടോ കൊടുത്തിരിക്കുന്നത് അതുകൊണ്ട് തന്നെ അത്യാവശ്യം വെയിൽ കിട്ടുന്ന ഭാഗത്ത് ഈ ഒരു സോളാർ പാനലിനെയും കാറ്റ് കിട്ടേണ്ട ഭാഗത്ത് സോളാർ ഫാനും വെക്കാൻ കഴിയും ഇവരുടെ പാക്കിങ് നോക്കുകയാണെങ്കിൽ വളരെ സേഫ് ആയിട്ടോട്ടോ ഇവർ ഈ ഒരു ഫാൻ പാക്ക് ചെയ്തിട്ടുള്ളത് ഇത് ഇത്തരത്തിലുള്ളൊരു മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ട് ഇത് ഒരു ബോക്സ് കണക്ക് പാക്ക് ചെയ്തിരിക്കുകയാണ് നമ്മളിത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോഴാണ് നമുക്കൊരു ഫാൻ കാണാൻ കഴിയുന്നത് ഈ ഒരു ബോക്സിലോട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും USB ചാർജർ നൽകിയിട്ടുണ്ട് അതായത് ഈ ഒരു ഫാനിൻ്റെ ബോക്സിന് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു ഫാന് DC അഡാപ്റ്റർ ഉപയോഗിച്ചുകൊണ്ട് റീചാർജ് ചെയ്യാമെന്നും അതിന് പുറമേ ആയിട്ട് ഈ ഒരു ഫാൻ ഉപയോഗിച്ചുകൊണ്ട് മറ്റ് ഗാഡ്ജറ്റുകൾ റീചാർജ് ചെയ്യാമെന്നും അപ്പോൾ അതിനുള്ള ഈ ഒരു USB കേബിളാട്ടോ ഈ കാണുന്നത് സി പോർട്ടാണ് അത് നമ്മൾ ശ്രദ്ധിക്കണം ഇപ്പോൾ നമുക്കറിയാം ഒട്ടുമിക്ക ഗാഡ്ജറ്റുകളും സി പോർട്ടിലോട്ടായി വന്നിട്ടുണ്ട് ഇങ്ങനെയാണ് നമ്മുടെ ആ ഒരു ബോക്സിൽ വരുന്ന ഫോൾഡിങ് സോളാർ ഫാൻ ഇട്ടോ ഇതേ കണ്ടോ ഇതിന് എങ്ങനെയാണ് ഓപ്പൺ ചെയ്യാമെന്നുള്ള കാര്യമൊക്കെ നമ്മുടെ ആ ഒരു യൂസർ മാനുവലിൽ അവർ നൽകിയിട്ടുണ്ടായിരുന്നു അത് പ്രകാരം നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം എന്നിട്ട് ഇവിടെ അതെ ഓപ്പൺ എന്ന് എഴുതി ഒരു ആരോ മാർക്ക് നൽകിയിട്ടുണ്ട് ഇവിടെ പിടിച്ച് പൊക്കാനാണ് അതിനർത്ഥം ഇതേ കണ്ടോ ഓപ്പൺ ആയിട്ടുണ്ട് ഇനി ഇതേ
ഇത്തരത്തിൽ നമുക്ക് ടേബിളിലൊക്കെ വെക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ഷേപ്പാട്ടോ. പിന്നീട് നമുക്കിത് വേണമെങ്കിൽ ഇതേ ഇത്രത്തോളം ഇതിന് ഹൈറ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. ഇത്രയും ഹൈറ്റിലൊന്നും ടേബിളിന് മുകളിൽ ഈ ഒരു ഫാൻ വെക്കേണ്ട അവസ്ഥ വരാറില്ല സാധാരണ. എങ്കിൽ പോലും നമുക്ക് ഈ ഒരു ഫാനിൻ്റെ ഹൈറ്റ് ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. ഫാനിൻ്റെ ഹെഡിൻ്റെ ആംഗിളും നമുക്ക് ഇത്തരത്തിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. 180 ഡിഗ്രി വരെ ഈ ഒരു ഫാനിൻ്റെ ഹെഡ് ആംഗിൾ അഡ്ജസ്റ്റ് ചെയ്യാമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. പക്ഷേ യാഥാർത്ഥ്യം അത് തന്നെയാണ്, നമുക്ക് 180 വരെ ഇതിൻ്റെ ഹെഡും മറ്റു കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു ഫാനിൽ ചാർജ് ഉണ്ടോയെന്ന് അറിയില്ല, നമുക്കൊന്ന് വർക്ക് ചെയ്യിച്ച് നോക്കാം. വർക്ക് ചെയ്യിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ബട്ടണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇതേ ഈ ഒരു ഫാനിനകത്തെ ബാറ്ററിയിൽ ചാർജ് തീർന്നിട്ടുണ്ടായിരിക്കും. ഒരു ഫാൻ ആദ്യം ചാർജ് ചെയ്യണം. അതിന് ഇതിൻ്റെ കൂടെ കിട്ടിയ സോളാർ പാനൽ യൂസ് ചെയ്തുകൊണ്ട് ഇത് ഇവിടെ ഒരു പോർട്ട് നൽകിയിട്ടുണ്ട്. ഇതിലോട്ട് കണക്ട് ചെയ്ത് ആദ്യം ഒരു ഫാൻ ചാർജ് ചെയ്യണം. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് ചാർജ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇത് ചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫോൾഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇത്തരത്തിൽ നിവർന്നിരിക്കുന്ന സമയങ്ങൾ തന്നെ നമുക്കിത് ചാർജ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പക്ഷേ നമ്മളൊരു സൗകര്യാർത്ഥം ഇത്തരത്തിൽ ഫോൾഡ് ചെയ്തു എന്നുള്ളൂ. ഇതിൻ്റെ കൂടെ കിട്ടിയ ഈ ഒരു 6 വാട്ട്സിൻ്റെ സോളാർ പാനൽ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഒരു ഫാനിനെ നമ്മൾ ചാർജ് ചെയ്യാൻ പോകുന്നത്. ഇവിടെ സി പോർട്ടാണ് കേട്ടോ, സോളാർ പാനലിൻ്റെ ഔട്ട്പുട്ട് വരുന്നത് സി പോർട്ടാണ്, നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. ഇത് ഒരു സി പോർട്ട് കണക്ടറാണ് നൽകിയിരിക്കുന്നത്. ഇതേ ഇവിടെ ചാർജിങ്ങിന് ആവശ്യമായിട്ടുള്ള പോർട്ട് നൽകിയിട്ടുണ്ട്. നമ്മൾ ഇതിലോട്ട് കണക്ട് ചെയ്യണം. ശ്രദ്ധിച്ച് നോക്കിയാൽ ഇത് ചാർജ് കയറുന്നതായിട്ട് കാണാൻ കഴിയും. നിങ്ങൾ കാണിച്ചു കൊടുത്തേ. ഇതേ ഇവിടെ കാണുന്ന ഈ ഒരു ഭാഗത്ത് ഇത് റെഡ് LED ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. അതിനർത്ഥം ഈ ഒരു ഫാൻ ഇപ്പോൾ ചാർജായിക്കൊണ്ടിരിക്കുക കേട്ടോ. ഈ ഒരു സോളാർ പാനൽ ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു ഫാൻ ഇപ്പോൾ ചാർജായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്കിത് ഫുൾ ചാർജ് ആയതിനു ശേഷം ഇതിൻ്റെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് എന്നുള്ള കാര്യം നോക്കാം. ഈ ഒരു സമയത്ത് ഈ ഒരു പറമ്പിൽ വലിയ രീതിയിൽ വെയിലൊന്നുമില്ല കേട്ടോ. സമയം ഏകദേശം 5 മണി കഴിഞ്ഞിട്ടുണ്ട്, ഒരു 5:10 ഒക്കെ ആയിട്ടുണ്ടാവും. എങ്കിൽ പോലും ഈ ഒരു ഫാൻ ചാർജാവുന്നത് നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. കണ്ടോ, റെഡ് കളറിൽ ലൈറ്റ് ബ്ലിങ്ക് ചെയ്ത് നിൽക്കുന്നുണ്ട്. അതിനർത്ഥം ഇത് ചാർജിങ്ങിനുള്ള ഇൻഡിക്കേഷൻ ആട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയ വെയിലത്ത് പോലും ഈ ഒരു ഫാനെ നമുക്ക് ചാർജ് ചെയ്യാൻ കഴിയും എന്നത് തന്നെ ഇതിൻ്റെ വലിയൊരു ഉപയോഗമാണ്. അത്യാവശ്യം മഴയൊക്കെ ഉള്ള ദിവസമായിരുന്നു, അത്യാവശ്യം മൂടിക്കെട്ടൊരു കാലാവസ്ഥയായിരുന്നു. എങ്കിൽ പോലും നമ്മുടെ ഈ ഒരു സോളാർ പാനൽ ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു ഫാന് അത്യാവശ്യം സമയം നമുക്ക് ചാർജ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട് എന്നുള്ള കാര്യം നോക്കാം. ഈ ഫാൻ നമ്മൾ ചാർജിങ്ങിന് മുന്നേ ആയിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചതായിരുന്നു. ഇനി നമുക്ക് ഇത് നിവർത്താം. ഇതേ ഇത്തരത്തിൽ ലൂസായി കളിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ടൈറ്റ് ആക്കാനുള്ള ഒരു സംഗതി കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഇതാ ഇതിവിടെ നിന്ന് അനങ്ങില്ല. ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും ഇവിടെ ഒരു ബട്ടൺ നൽകിയിട്ടുണ്ട്. ഇവിടെ 1, 2, 3 അതുപോലെ ഒരു വൈൻഡിൻ്റെ ഫോട്ടോ നൽകിയിട്ടുണ്ട്. ഇതെനിക്ക് തോന്നുന്നത് കാറ്റിൻ്റെ സിമ്പിളല്ല, പ്രകാശത്തിൻ്റെ സിമ്പിളാണ് കേട്ടോ. നമ്മൾ നേരത്തെ വീഡിയോയിൽ ഇത് കാറ്റടിക്കുന്ന സിമ്പിളെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോറി, ഇവിടെ ഒരു പ്രകാശം അടിക്കുന്ന സിമ്പിൾ നൽകിയിട്ടുണ്ട്. അതിനർത്ഥം ഇത് സോളാർ ഉപയോഗിച്ചുകൊണ്ട് ചാർജ് ചെയ്യുന്നുണ്ട് എന്നുള്ളതായിരിക്കും. കാരണം നമ്മൾ സോളാർ പാനൽ കണക്ട് ചെയ്ത് വെയിലത്ത് വയ്ക്കുമ്പോഴാണ് ഇവിടെ റെഡ് കളറിൽ ലൈറ്റ് കത്തുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് അമർത്തുകയാണെന്നുണ്ടെങ്കിൽ ഫാൻ കറങ്ങുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതേത് ഫസ്റ്റ് സ്പീഡാണ് കേട്ടോ. ഇത് ഫസ്റ്റ് സ്പീഡാണെന്ന് മനസ്സിലാക്കാൻ ഇതേ ഈ ഒരു ബട്ടൺ എടുത്തായിട്ട് 1 എന്ന് എഴുതിയ ഭാഗത്ത് നീല കളറിലൊരു LED തെളിഞ്ഞ് നിൽക്കുന്നത് കാണാൻ കഴിയും. ഒന്നും കൂടെ അമർത്തുകയാണെങ്കിൽ ഇപ്പോൾ സെക്കൻഡ് സ്പീഡിലോട്ടായിട്ടുണ്ട്. കണ്ടോ, അത്യാവശ്യം കാറ്റുണ്ട് കേട്ടോ. ഒന്നുകൂടെ അമർത്തുകയാണെങ്കിൽ ഇത് തേർഡ് സ്പീഡിലായിട്ടുണ്ട്. തേർഡ് സ്പീഡിൽ നല്ല രീതിയിൽ തന്നെ കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് സൗണ്ട് എന്തെങ്കിലും കേൾക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് വോയിസ് ആയിട്ട് കിട്ടുമായിരുന്നു. അതുപോലെ വെളിച്ചം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കാണാൻ കഴിയുമായിരുന്നു. അപ്പോൾ കാറ്റായതുകൊണ്ട് ഇത് നിങ്ങളെ എങ്ങനെ കാണിക്കണം എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു ഐഡിയ ഇല്ല. ഏകദേശം കണ്ടോ, നല്ല രീതിയിൽ തന്നെ കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ ഒരു ഫാൻ ഓഫ് ചെയ്യാനതേ ഇത് ലോങ് പ്രസ് ചെയ്താൽ മതി കേട്ടോ. ഈ ഒരു ബട്ടൺ ലോങ് പ്രസ് ചെയ്താൽ നമ്മുടെ ഫാന് ഓഫായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു ഫാനെ കുറിച്ചുള്ള കാര്യങ്ങൾ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.